എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കൊറോണ ആയ കാരണം ഡെമോസ് ഒക്കെ കുറവാണ്. നമ്മൾ 2-3 ഡെമോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഇപ്പം എൻ്റെ മുമ്പിലുള്ളത് നമ്മുടെ കിർലോസ്കറിൻ്റെ മിൻറ്റി 8 HP, ഇന്ത്യയിലെ തന്നെ ഒരു ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ബ്രാൻഡഡ് മെഷീനാണ്. നമുക്കിതിൻ്റെ ഞാനൊരു ഡീറ്റെയിൽ കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് വീഡിയോ ഒക്കെ വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഈ വണ്ടി എങ്ങനെ ഓയിൽ സർവീസ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത്തിരി സൂം ചെയ്യുക. ഇതിൻ്റെ ഓയിൽ അറിയാനുള്ള സ്വിച്ച് എന്ന് പറയുന്നത് ഇതാണ്. ഈ സ്വിച്ച് നമ്മൾ ഈ ഒരു ഓപ്പണിംഗ് ഉണ്ട് ഇവിടെ. ഈ ഒരു ഓപ്പണിങ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓയിൽ അതിൻ്റെ അകത്തു നിന്ന് ചാടണം. അതാണ് അതിൻ്റെ ആ ഒരു ലെവലെന്ന് പറയുന്നത്. ഇതുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇപ്പം ലെവൽ കുറഞ്ഞിരിക്കുന്നതല്ല, മിഷൻ ഇതിനകത്ത് ഓയിലുണ്ട്, കണ്ടോ. മിഷൻ്റെ ആ ഒരു ലെവലിലല്ല, ഗ്രൗണ്ട് ലെവൽ കറക്റ്റ് അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഈ ഓയിൽ വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓയിൽ ലെവൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സർവീസ് ചെയ്യുമ്പോൾ ആദ്യം ഇത് ഓപ്പൺ ആക്കണം. ഇത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു നട്ട് കണ്ടോ, ഈ ഒരു നട്ട് നമ്മൾ ഓപ്പൺ ചെയ്യും. 16-17 16-17 ഡബിൾ എൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഓപ്പൺ ആക്കാൻ പറ്റും. അല്ല, 18-19 വേണം. 18-19 ഉണ്ടെങ്കിൽ നമുക്കിത് ഓപ്പൺ ആക്കാം. ഇവിടെ ഒരു താഴെ ഒരു ഇത് വെക്കുവാണെന്നുണ്ടെങ്കിൽ, ഒരു ബേസണോ എന്തെങ്കിലും വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓയിൽ ഇവിടെ കളക്റ്റ് ആവും. ഈ കളക്റ്റ് ആവുന്ന ഓയിൽ നമുക്കത് മാറ്റി വെച്ചിട്ട് വീണ്ടും ഇത് ടൈറ്റ് ചെയ്യണം. ഇത് ടൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് അനാബോണ്ടോ ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് ജസ്റ്റ് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ഇവിടെ കൂടെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെ കൂടെയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനിപ്പം 8 HP ആകുമ്പോൾ നമുക്ക് 350 ഓയിൽ വേണ്ടി വരും. അപ്പം അങ്ങനെയാണ് നമുക്ക് ഓയിൽ സർവീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ നമുക്ക് കളക്ട് ചെയ്യുന്ന വേസ്റ്റ് ഓയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇതിൽ ചെയ്യാൻ പറ്റുകയാണ്. ഇത് എയർ ഫിൽറ്ററാണ്. ഈ എയർ ഫിൽറ്റർ നമുക്ക് ഓയിൽ ഒഴിച്ചാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എയർ ചെയ്യുന്നത്, പ്യൂരിഫൈ ചെയ്യുന്നു. അപ്പോൾ ഈ എയർ ഫിൽറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ ഓയിലുണ്ട്. ഈ ഓയിൽ ടൈംലി മാറേണ്ടതാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പൊടിയൊന്നുമില്ല. നമുക്ക് ഈ ഓയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊന്നും പൊടിയൊന്നും കിടക്കുന്നില്ല. നമ്മൾ കുറേ ഒരു 50 അല്ലെങ്കിൽ 100 hours, അതിപ്പോൾ ഇത് പൊടിയുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു 30 മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് മൊത്തം പൊടിയായിരിക്കും. ഇത്രയും ഓയിലിൻ്റെ അകത്ത് ഫുള്ള് പൊടിയായിരിക്കും. ഈ പൊടി തുടച്ച് കളഞ്ഞിട്ട് നമ്മളിപ്പോൾ വേസ്റ്റായിട്ട് എടുത്തിരിക്കുന്ന ആ ഒരു ഓയിൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാവുന്നതാണ്. അതായത് അതിനായിട്ട് പുതിയ ഓയിൽ മേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് ടില്ലറിൻ്റെ ഓയിൽ, ഈ ടില്ലറിൻ്റെ ഓയിൽ തന്നെ ആയിരിക്കണം. ഈ പഴയ ഓയിൽ മതിയെന്ന് പറഞ്ഞ് ഒരിക്കലും കരി ഓയിലൊന്നും ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കരുത്. കാരണം ഈ കരി ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ്റെ അകത്തോട്ട് കരി ഓയിൽ പോവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓയിൽ ക്ലിയർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഈ ഓയിലിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഓയിൽ എയർ ഫിൽറ്റർ ഓയിലായിട്ട് നമുക്കത് എടുക്കാൻ പറ്റുന്നതാണ്. ഈ വേസ്റ്റ് ഓയിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു 3 ഇത് ഓപ്പണിങ് മാറ്റി കഴിഞ്ഞാൽ നമുക്കിത് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമുക്കിത് വരും.